ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. വേറെ ഒന്നല്ല, ചെറിയൊരു മരുന്ന് ഉണ്ടാക്കണതാണ്. ഇപ്പോഴത്തെ ഈ ഒരു സീസണിൽ മഴയും വെയിലൊക്കെ ഇങ്ങനെ മാറി മാറി വരുന്ന ഈ സമയത്ത് എല്ലായിടത്തും എല്ലാ മക്കൾക്കും ഉണ്ട് എന്നാണ് കേൾക്കുന്നത്. ചുമയും കൊരയും ജലദോഷവും പനിയും ഒക്കെ. അതിന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരുന്ന് കൊടുക്കും. ചിലപ്പം പനി മാറും, ജലദോഷം മാറും, ആ കൊര അതേമാതിരി അവിടെ നിൽക്കും. അത് പിന്നെ രാത്രി ഇങ്ങോട്ടായ കണ്ണിൻ്റെ അമ്മ ഇങ്ങോട്ട് പൂട്ടി വരുന്നേ ഉണ്ടാവുള്ളൂ, കുട്ടികളും നമ്മളൊക്കെ. അപ്പം ഇങ്ങോട്ട് തുടങ്ങും ആ കുര. ഇങ്ങോട്ട് ഇളകിയാൽ പിന്നെ നിൽക്കാതെ അങ്ങനെ കുരച്ചുകൊണ്ട് നിൽക്കും. അപ്പോൾ ഇവിടെ എൻ്റെ ചെറിയ 2 മക്കൾക്കും ഇതേമാതിരി ജലദോഷവും കുരയൊക്കെ ഉണ്ടായിനി. ആശുപത്രി കാണിച്ചപ്പോൾ കുരക്ക് അസ്താലിൻ എന്ന് പറഞ്ഞാൽ ആ ഒരു മരുന്നിന് കിട്ടീനി. അത് നല്ല ചൊയും പുളിയൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികൾ നല്ല കുടിക്കണമുണ്ടായിനി. പക്ഷേ കുടിച്ച് കഴിഞ്ഞിട്ടില്ലേ, കുട്ടിയൊന്നും കടന്നോടത്ത് നീക്കുകയല്ല, ഭയങ്കര ക്ഷീണേനി. അങ്ങനെ ആ ഒരു കുപ്പി കഴിഞ്ഞാൽ പിന്നെ ഞാനത് വാങ്ങിക്കൊടുത്തില്ല. അതുകൊണ്ട് വലിയൊരു ഗുണമൊന്നും ഇല്ല എന്ന് മനസ്സിലായിട്ട് ഞാൻ ഈ ഒരു സാധനം ഉണ്ടാക്കി കൊടുത്തു നോക്കിയേനി കേട്ടോ. അപ്പോൾ കുടിക്കാൻ കുറച്ചൊരു പ്രയാസം ഉണ്ടാവും, ആയുർവേദം ആയതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മൾ കൃഷ്ണൻ തുളസി കഫ് സിറപ്പ്, അതേമാതിരി ഏലാദി കഫ് സിറപ്പ് അതൊക്കെ വാങ്ങാൻ കിട്ടും. അതൊക്കെ കുടിക്കുന്ന കുട്ടിയൊക്കെയാണെങ്കിൽ അതൊക്കെ കൊടുക്കാം. ലിച്ചുട്ടന് രാവും പകലും ഇല്ലാതെ നിൽക്കാതെ കുരയിനി, നിർത്തനല്ലേ. ലാസ്റ്റ് കുട്ടി വയറുവേദന ആവുന്നുണ്ടെന്ന് പറയും, കൊലത്തി വലിച്ചിട്ട്. അങ്ങനെ ആയിട്ട് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് കാര്യം പറഞ്ഞപ്പോൾ ഓള് പറഞ്ഞെന്ന ഈ ഒരു മരുന്നാണ്, ഇതൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്ക്, കുട്ടി കുടിച്ചിട്ടേജ് കഴിച്ചില്ലായി എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നിങ്ങൾ കണ്ടുണ്ടാവും, ഞാൻ ഇഞ്ചി, നമ്മളെ പച്ച ഇഞ്ചി അത്യാവശ്യം വലിയൊരു കഷ്ണം തന്നെ നല്ലോണം കുത്തി ചതക്കിയായിട്ട് നല്ലോണം ചതങ്ങിയോട്ടെ, മിക്സിയിലൊന്നും ഇടണ്ട, നല്ലോണം കുത്തി ചതക്കിയായിട്ടുണ്ട് ഇടുക. എന്നിട്ട് അതിലേക്ക് 2 സ്പൂണ് തേനും കൂട്ടി കൊടുക്കുക. പിന്നെ അതാ ഒരു ചെറുനാരങ്ങൻ്റെ മുറി, അത്യാവശ്യം വലിയ ചെറുനാരങ്ങയാണ്. അപ്പോൾ ഒരു 3/4 ഭാഗം ഒരു മുഴുവനാണ് കൂട്ടിയത്. ഏകദേശം ഒരു 1.5 ഗ്ലാസ് വരെ ഉണ്ട് കേട്ടോ. ഞാൻ 2 മക്കൾ കൂടിയും കൊടുക്കാനും വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പം ഇനി ഇത് കണ്ടായിട്ട് ചെറിയ കുട്ടിക്ക് കൊടുക്കാൻ പറ്റുമോ, 6 മാസമായ കുട്ടിക്ക് കൊടുക്കാൻ പറ്റുമോ, അതൊന്നും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഈ ഇഞ്ചിൻ്റെ ഇതിൻ്റെയൊക്കെ ചൊയ കുട്ടിക്ക് എത്രത്തോളം പറ്റും എന്നുള്ളത് അറിയാൻ അങ്ങനത്തെ വൈദ്യമൊന്നും നമുക്കറിയില്ല. ഞാൻ ഇത് എൻ്റെ 4 വയസ്സായ കുട്ടിക്കും 2.5 വയസ്സായ കുട്ടിക്കും കൊടുത്തു നോക്കിയിട്ട് കുടിച്ച മാതിരി കുര നിന്നാണ്, അത് എനിക്കറിയാം. അപ്പോൾ ഇതേമാതിരി ഇടങ്ങാറാകണോല്ലോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെ വിചാരിച്ചായിട്ട് ഇട്ടതാണ്. പിന്നെ നമ്മളതിക്ക് ഇതാ കുറച്ച് ചായപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇനി കാപ്പിയാണ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ ഇഷ്ടമെങ്കിൽ കാപ്പി പൊടി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ചായപ്പൊടി ആയപ്പോൾ തന്നെ കുറച്ച് പഞ്ചാര ഇട്ട് കൊടുത്തണ്. ഇനി ശർക്കര വേണമെങ്കിൽ ശർക്കര ഇട്ട് കൊടുക്കുക. ഇങ്ങോട്ട് കുറച്ച് വെള്ളം തിളപ്പിച്ചായിട്ട് ആ ഗ്ലാസ്സൊക്കെ പറന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ വലിയവരാണെങ്കിൽ ഇത് വലിച്ച് കുടിച്ച് അതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ അടി കിടക്കണ ഇഞ്ചിയും ഇതൊക്കെ കടിച്ച് തിന്നും ചെയ്യുക. ഇനിയിപ്പോൾ എത്ര തോനെ വെള്ളത്തിൽ ഉണ്ടാക്കണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചൊരു ടൈറ്റ് ആക്കിയായിട്ട് ഉണ്ടാക്കുക. കുറേ ഇതാവുമ്പോൾ കുട്ടികൾക്ക് കുടിക്കാനൊക്കെ ഗതികേടാവുമല്ലോ. പിന്നെ കുടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയോ അല്ലെങ്കിൽ കുരുമുളക് കുത്തി ചതക്കിയതും കൂടി ഈ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ തീരെ ചേർത്തപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, കുറച്ച് പച്ചയിഞ്ചി ചതക്കിയത്, കുറച്ച് ചെറുനാരങ്ങൻ്റെ നീര്, പിന്നെ തേന്, ആ ഒരു അയക്ക് ചുടുവെള്ളവും ചായപ്പൊടി ആക്കിയിട്ട് അങ്ങനെ കുടിക്കണവർക്ക് തന്നെ കുടിക്കുക. പിന്നെ പഞ്ചസാര മധുരത്തിനും വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തുന്നുള്ളൂ. ഇനി കാപ്പിപ്പൊടിയും ശർക്കരയാണെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ കുട്ടിക്ക് കൊടുക്കാനുള്ളതുകൊണ്ട് ഇതൊന്നാണ്ട് അരിച്ചെടുക്കുകയാണ്, എന്നിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് ഒരു വ്യത്യാസമൊന്നുമില്ല. നമ്മൾ വലിയൊരു കുടിച്ചുമ്പോൾ നമ്മൾ ലെമൺ ടീ ഒക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, ഇപ്പോൾ വയറിളക്കം അങ്ങനത്തെ അസുഖത്തിനൊക്കെ, അല്ലെങ്കിൽ വെറുതെ കുടിക്കാൻ തന്നെ അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റേ ഉള്ളൂ. അതിക്ക് ഈ ഒരു ഇഞ്ചി ചതക്കിയതും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഒരു ലൈമും ലെമൺ ടീയും ഒക്കെ പാടെ കൂടിയ നല്ലൊരു ടേസ്റ്റാണ് കുടിക്കാൻ. അപ്പോൾ വല്ലാതെ കുറച്ചടങ്ങാറാകുന്നുണ്ടെങ്കിൽ കുട്ടികളായാലും വലിയവരായാലും ഇത് കുറച്ച് കടുപ്പം കൂട്ടിയായിട്ട് ഒന്നാണ്ട് കുടിച്ചു വെക്കേണ്ടി. കുട്ടികളൊക്കെ ഇങ്ങനെ തൊള്ള പൂട്ടാതെ കുരക്കണ കാണുമ്പോൾ ഒരു ഇടങ്ങാറാണ്, നോക്കിക്കല്ലാതെ നമുക്കൊരു നിവൃത്തി ഉണ്ടാവില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ ഉണ്ടാക്കി കൊടുത്തപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ അതിന് റിസൾട്ട് കിട്ടിയോണ്ടാണ് ഞാനിതിവിടെ സത്യസന്ധമായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ എല്ലാവർക്കും ഇതേമാതിരി കിട്ടിക്കൊള്ളണമെന്നൊന്നും ഞാൻ ഉറപ്പ് പറയണില്ല, ഓരോരുത്തർക്കും ഓരോ വിധമാണല്ലോ. ഓരോ അസുഖത്തിൻ്റെ സ്വഭാവവും ശരീരത്തിൻ്റെ പ്രകൃതിയും നമ്മൾ കൊടുക്കുന്ന മരുന്നിൻ്റെ ഡോസൊക്കെ അനുസരിച്ച് അതിനൊക്കെ മാറ്റം ഉണ്ടാവും. അപ്പോൾ ഏതായാലും നമ്മളെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ തന്നെയല്ലേ, ഇതൊക്കെ വെച്ചിട്ടൊന്നും ഒരു പരീക്ഷണം നടത്തി വെക്കാമെന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്കൊരു നല്ല ഫീഡ്ബാക്ക് കിട്ടുകയാണെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അടുത്ത ദിവസം ഇൻഷാ അല്ലാഹ് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.